കാണിച്ചു തരാൻ പോകുന്നത് ഒരു ലോക്ക്ഡൗൺ സ്പെഷ്യൽ സിമ്പിൾ കറിയാണ്. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ചക്കക്കുരു മത്തൻ്റെ ഇല ഉപയോഗിച്ചിട്ടുള്ള ഒരു സിമ്പിൾ നാടൻ കറി. അപ്പോൾ ഞാൻ ഇതുപോലെ മത്തൻ്റെ ഇല പൊട്ടിച്ച് വന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചക്കക്കുരു നന്നാക്കണം, മത്തൻ്റെ ഇല നന്നാക്കണം. മത്തൻ്റെ ഇല നന്നാക്കുന്ന വിധം ഞാനൊരു എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അറിയാത്തവർക്ക് അത് നോക്കാം. വളരെ സിമ്പിളാണ്. അതിൻ്റെ ഞരമ്പൊക്കെ കളയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇത് രണ്ടും ഒന്ന് നന്നാക്കി എടുക്കാം. ഇവിടെ ചക്കക്കുരു നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്, അതേപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് അരയ്ക്കാനുള്ളത് എടുക്കാം. വളരെ സിമ്പിളായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയും സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ ഇതിലേക്ക് ആവശ്യമുള്ളൂ. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 6 ചുവന്ന മുളകും അതുപോലെ ഒരു 6 ചെറിയ ഉള്ളി. ഇത് ഞാൻ അമ്മിയിലാണ് അരച്ചെടുക്കുന്നത്. വളരെ നൈസായിട്ട് അരച്ചെടുക്കും. നിങ്ങൾക്ക് മിക്സിയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഇത് ഇങ്ങനെ അരയ്ക്കുമ്പോൾ ഇതിനൊരു നാടൻ ടേസ്റ്റ് കൂടും. അപ്പോൾ അത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കും. അപ്പോൾ നമ്മളുടെ ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട്. അത് നന്നായി വെന്തുടയണം, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ഈ കറിക്കൊരു കൊഴുപ്പ്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി ഞാനിതിൽ ചെയ്യാൻ പോകുന്നത് ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതിൽ കുറച്ച് ഒരു 5-6 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് വെക്കുകയാണ്. ചിലപ്പോൾ ചിലർക്ക് ചക്കക്കുരുവിന് ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഒന്ന് 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതിൽ ഇട്ട് കൊടുത്തു. ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് വേവിച്ചത്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഞാനിവിടെ 6 ചുവന്ന മുളകും 6 ചെറിയ ഉള്ളി അരച്ച് വെച്ച് നല്ല പോലെ അരച്ചതാണിത്, പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ചോറിനുള്ള ഒരു ഒഴിച്ചു കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഒഴിച്ച് കഴിക്കാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്ക് നല്ല വെള്ളം ചാറൊന്ന് കുറുകി വരുമ്പോൾ അത് പാകത്തിനാവും. അപ്പോൾ ഇത് ഇനി ഞാൻ ഗ്യാസിൻ്റെ മേലെ വയ്ക്കാൻ പോവുകയാണ്. മത്തൻ്റെ ഇല ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഈ മത്തൻ്റെ ഇല ഒരു പ്രത്യേക രീതിയിലാണ് നന്നാക്കുന്നത്. അത് നിങ്ങൾക്ക് അറിയാത്തവർ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കൂ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ആ കറി തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മുരിങ്ങയേക്കാളും ചീരയേക്കാളും ഒക്കെ വേവുള്ള ഒരു ഇലക്കറിയാണ് മത്തനില. അപ്പോൾ ആ ചീരി മുരിങ്ങി വേവുന്നതിനേക്കാൾ കൂടുതൽ സമയം ഈ മത്തനില വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മളുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ നന്നാക്കി വെച്ചിട്ടുള്ള മത്തനില ഇട്ട് കൊടുക്കുക. നല്ല ഉള്ളി മുളക് അരച്ചതിൻ്റെ ഒരു പ്രത്യേക മണം വരുന്നുണ്ട്. അതാണ് ഈ കറിയുടെ പ്രത്യേകത. ഉള്ളി മുളകും അരച്ച് ചേർത്തതിൻ്റെ ഒരു മണമാണ്, അതിനൊരു പ്രത്യേക മണമാണ്. അപ്പോൾ അത് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ മത്തനില ഇട്ട് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. മത്തനില ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഏകദേശം ഒരു 10 മിനിറ്റ് നേരം ഒരു ഇടത്തരം ഫ്ലെയിമിൽ കിടന്ന് തിളച്ച് വേണം. ഏകദേശം 10 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇല കറി ഞാൻ നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചതിന് ശേഷം ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോഴാണ് അതിന് ഒരു നാടൻ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഈ മത്തനില 10 മിനിറ്റോളം വേവിക്കണം, അല്ലെങ്കിൽ അത് നന്നായി വേവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് 10 മിനിറ്റോളമായി ഇത് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇത് നമ്മളുടെ കറിയാണ്. ഇനി ലാസ്റ്റ് ഒരു പരിപാടി കൂടി ഉണ്ട്. അതിലേക്ക് പച്ച വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മളുടെ പരിപാടി.
ഇപ്പം അതിൽ നിന്ന് നല്ലൊരു മണം വരുന്നുണ്ട്, ഒരു നാടൻ മണം. അപ്പോൾ ഇത് കൂട്ടി നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും ഉണ്ണാൻ കഴിയും. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ഇത് ഇഷ്ടപ്പെടാത്തവരുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നാടൻ കറിയാണ്, നമ്മുടെ ലോക്ക്ഡൗൺ കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ല കറിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ. താങ്ക് യു.